Hi everyone, welcome to our channel Tasty Thalassery Bites. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന റെസിപ്പി ഒരു സ്റ്റാർട്ടർ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ കുട്ടികൾക്ക് നമുക്ക് ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്റ്റാർട്ടറാണ് ചിക്കൻ 65. ചിക്കൻ 65ന്റെ ബ്രീഫ് ഹിസ്റ്ററി എന്താണെന്ന് നമുക്ക് നോക്കാം. ചെന്നൈയിലെ ബുഹാരി ഹോട്ടലിലാണ് ഈ റെസിപ്പി ഇൻവെന്റ് ചെയ്തത്. ഈ ചിക്കൻ 65 എന്ന പേര് വന്നതിന് 4 പോപ്പുലർ തിയറീസ് ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്പർ 1, ഈ ബുഹാരി റെസ്റ്റോറൻറ്റിലെ മെനു കാർഡിൽ 65th ഡിഷാണ് ചിക്കൻ 65. നമ്പർ 2, ഷെഫ് ബുഹാരി ഇത് 1965 ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ചിക്കൻ 65 എന്ന് വിളിച്ചത്. നമ്പർ 3, ഇതിൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് 65 ഡിഫറെൻറ്റ് ഇൻഗ്രീഡിയൻസ് ആണ്. നമ്പർ 4, 65 ഡേയ്സ് പ്രായമുള്ള കോഴികളെയാണ് ഈ റെസിപ്പിക്ക് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എങ്ങനെ ഈ റെസിപ്പി ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നമുക്ക് ചിക്കൻ 65 എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചിക്കൻ 65നായി നമ്മൾ ബോൺലെസ് ചിക്കനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഞാൻ 1/2 kg ചിക്കൻ ചെറിയ മീഡിയം ക്യൂബായി കട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്കിനി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിവിടെ മെഷറിംഗ് സ്പൂൺസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. മെഷറിംഗ് സ്പൂൺസ് ഇല്ലാത്തവർക്ക് വേണ്ടി സാധാരണ ടേബിൾ സ്പൂണും ടീസ്പൂണും നമ്മൾ മെഷർമെൻറ്റിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒന്നൊന്നായി 1 by 1 നമുക്ക് നോക്കാം. ഫസ്റ്റ് വേണ്ടത് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 2 ടേബിൾ സ്പൂൺ തൈര്, 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1/2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, 1 ടീസ്പൂൺ സോൾട്ട്, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ജീര പൗഡർ, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ ആൻഡ് 1/2 ടീസ്പൂൺ ഷുഗർ. പിന്നെ ചിക്കൻ ക്രിസ്പിയായി വരാനായി 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി മാരിനേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൊടികൾ ഒന്നൊന്നായി ആഡ് ചെയ്യാം. ഗരം മസാല, പെപ്പർ പൗഡർ, ജീര പൗഡർ, ചില്ലി പൗഡർ, salt, sugar, തൈര്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇത്രയും സാധനങ്ങൾ വെച്ച് നന്നായി മാരിനേറ്റ് ചെയ്യാം. അതിലേക്ക് ബേക്കിംഗ് സോഡയും ലെമൺ ജ്യൂസും ഇട്ട് വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു 30 minutes ഫ്രിഡ്ജിൽ വെച്ച് റെഫ്രിജറേറ്റ് ചെയ്യാം. ഇനി ഡീപ് ഫ്രൈ മാരിനേഷൻ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 ടേബിൾ സ്പൂൺ മൈദ അല്ലെങ്കിൽ ഓൾ പർപ്പസ് ഫ്ലോർ, ചെറുതായി കട്ട് ചെയ്തിരിക്കുന്ന കറിവേപ്പില, ചിക്കൻ ബൈറ്റ് ചെയ്യുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റിന് വേണ്ടിയാണ്. പിന്നെ 1 എഗ് വൈറ്റ്, യെല്ലോ ആഡ് ചെയ്യുന്നില്ല ഇവിടെ. ഇതെല്ലാം
ഡീപ് ഫ്രൈക്ക് വേണ്ടിയാണ്. അരമണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മാരിനേറ്റഡ് ചിക്കൻ നമ്മൾ പുറത്തെടുക്കുക. അതിലേക്ക് ഡീപ് ഫ്രൈക്ക് മുൻപ് നമ്മൾ എടുത്തു വെച്ചിരുന്ന കോട്ടിംഗ് ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യണം. കോൺഫ്ലവർ, മൈദ, കറി ലീഫ്, മുട്ടയുടെ വെള്ള, ഇതെല്ലാം ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി. ഇനി ഓരോ കഷ്ണങ്ങളായി മീഡിയം ഫ്ലെയിമിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഒന്നിച്ചിടരുത്, ഓരോന്നായി ഇടുക, അല്ലെങ്കിൽ അത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് ബോൺലെസ് പീസ് ആയത് കാരണം 5 to 8 മിനിറ്റ്സിൽ കുക്കാവുന്നതാണ്. അത് നമുക്ക് ഇനി കോരിയെടുക്കാവുന്നതാണ്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റേജ് ഷാലോ ഫ്രൈന് വേണ്ടി കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണം. സോസ് ഉണ്ടാക്കാനാണ്. അതിലുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. A bunch of curry leaves, വേപ്പില, 5 to 6 green chili, 2 tablespoon tomato ketchup, 2 tablespoon chili sauce, 1 tablespoon ginger and garlic ചെറുതായിട്ട് അരിഞ്ഞത്, 1/2 tablespoon salt, 1/2 teaspoon soya sauce, 1/2 teaspoon ജീരകം. പിന്നെ കളറിന് വേണ്ടി നമുക്ക് പെർമിറ്റഡ് ഫുഡ് കളർ ആഡ് ചെയ്യാം. ഇത് ഓപ്ഷണലാണ്. ഇതില്ലാത്തവർക്ക് കാശ്മീരി ചില്ലി പൗഡറും ആഡ് ചെയ്യാവുന്നതാണ്. കളർ ആഡ് ചെയ്തില്ലെങ്കിൽ ആ കറക്റ്റ് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കിട്ടില്ല. സോസ് ഉണ്ടാക്കാനായി നമുക്ക് ഒരു കടായിൽ 3 to 4 tablespoon ഓയിൽ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. ചൂടായി വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരുന്ന ഇൻഗ്രീഡിയൻസ് 1 by 1 ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ജിഞ്ചർ, ഗാർലിക് ആദ്യം ഇടാം, ജീര, കറി ലീഫ്, നന്നായിട്ട് ഇളക്കുക. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്യാം. ചില്ലി സോസ് ആഡ് ചെയ്യാം. റെഡ് ചില്ലി സോസാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സോയാ സോസ് ആഡ് ചെയ്യാം. ലാസ്റ്റായിട്ട് നമുക്ക് ഫുഡ് കളറും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ആഡ് ചെയ്യാനാണ്, സോസിൻ്റെ കൺസിസ്റ്റൻസിക്ക് വേണ്ടിയാണ്. നന്നായി തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് സോട്ട് ചെയ്തിട്ട് എല്ലാ ചിക്കൻ പീസിലും ഈ സോസ് നന്നായിട്ട് വരണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഫൈനൽ ഗാർണിഷിങ്ങിനായി കറി ലീഫും പച്ചമുളകും ആഡ് ചെയ്യാവുന്നതാണ്. നമ്മുടെ റെസിപ്പി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ചിക്കൻ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ 65 ഇസ് റെഡി. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് വളരെ ഈസി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. Thanks for watching the video. Thank you.